ഹായ് ഫ്രണ്ട്സ്, G4 ജീനിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഗ്രിൽഡിക്കാണ്. നമ്മൾ കടയിലൊക്കെ എത്ര വില കൊടുത്ത് മേടിക്കാൻ സാധനം നമുക്ക് എളുപ്പം വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് വീഡിയോയിൽ നോക്കാം. അപ്പോൾ നമ്മുടെ അടുപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ അടുപ്പ് കല്ലാവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയത്തേക്ക് നമുക്ക് നമ്മുടെ ചിക്കനിലോട്ടുള്ള മസാല റെഡിയാക്കണം. നമുക്ക് അത് നോക്കാം. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കപ്പം മസാല സെറ്റ് ചെയ്യും. മസാലക്കുള്ള സാധനങ്ങളൊക്കെ അടിപൊളിയിപ്പോൾ. അപ്പോൾ നമ്മുടെ മുളക് പൊടി ആദ്യം ഇതിന് വേണ്ട മസാലക്കുള്ള ഇൻഗ്രീഡിയൻ്റ് അപ്പോൾ ഇട്ട് കൊടുക്കും. 2 കിലോ ചിക്കനാണ്, അപ്പോൾ അതിന് ആവശ്യമുള്ള മുളക് പൊടി മതി. അപ്പോൾ മുളക് പൊടി ഇത്ര എടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് നമ്മുടെ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. മഞ്ഞൾപ്പൊടി കുറച്ച് മതി. ആവശ്യത്തിന് ഉപ്പ് ഇത്ര മതി. നമ്മുടെ ഗരം മസാല വേണം. അതിന് ഗരം മസാല ചേർക്കും. ഗരം മസാല മതി. തൈര് ചേർക്കാം. തൈര് ഇല്ലാതെ പറ്റാത്തവർക്ക് നമ്മുടെ തക്കാളിക്ക് ജ്യൂസ് അടിച്ചത് ചേർത്താൽ മതി. നമുക്ക് പുളിക്ക് വേണ്ടി നമ്മൾ ചേർക്കാം. തൈര് ഇത്രയും മതി. ഒത്തിരി ആവശ്യമില്ല. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അത് അതിനകത്ത് ആ ചിക്കന് നല്ലതായിട്ട് കിട്ടും. ഇത്ര മതി. ഈ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റായി നമ്മുടെ ഇതിനകത്ത് ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിരുന്നു സാധനം. നമുക്ക് അതിനകത്ത് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യും. ഇതിന് നല്ല മയം കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് എണ്ണ ചേർത്ത് കഴിഞ്ഞാൽ നല്ല മയം കിട്ടും. ഒരു മയം പരുവത്തിലാവണം. നമുക്ക് ആക്കിയെടുക്കാം. ഒരു കുഴമ്പ് പരുവത്തിലാവണം. അത്രയും നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ചിക്കനിലേക്ക് തേച്ച് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചിക്കനിലേക്ക് തേച്ച് ചിക്കൻ. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ്റെ ഓരോ വരഞ്ഞിട്ടുണ്ട്. ചിക്കൻ്റെ അപ്പോൾ ഓരോ ഗ്യാപ്പിലോട്ട് ഈ മസാല നന്നായിട്ട് തേച്ച് കൊടുക്കും. നല്ല രാത്രിയിലേ മൊത്തത്തിൽ നമുക്ക് ശരിക്കും പിടിക്കത്തുള്ളൂ മസാല. നമ്മളിത് ഇപ്പോൾ 2 കിലോ ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവൻ നമ്മളിങ്ങനെ തേച്ച് ഒരു 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ നമ്മൾ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 1.5 മണിക്കൂർ 1 മണിക്കൂറിനടുത്ത് നമുക്ക് റെസ്റ്റിന് വെക്കാം. അപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ചേക്കുണ്ടോ. എല്ലാം തേച്ച് എല്ലാ ഗ്യാപ്പിലും നന്നായിട്ട് വെച്ച് സെറ്റാവട്ടെ. അപ്പോൾ നമുക്ക് അടച്ച് വെക്കാം. ഇരിക്കട്ടെ. അപ്പോൾ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ ചിക്കനിൽ പിടിച്ചത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് ചില നാരങ്ങാനീര് ചേർക്കും. പുകയൊക്കെ മുഖത്തോട്ട് അടിക്കും. അതുകൊണ്ട് ഈ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു നാരങ്ങ മതി. നല്ല നീരുള്ള നാരങ്ങ ആണെങ്കിൽ പകുതി എടുത്താലും മതി. നല്ല നീരുള്ള നാരങ്ങ നമുക്ക് ഇത് പുരട്ടി കൊടുക്കാം. പുരട്ടി ഒന്ന് 5 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ഗ്രില്ലിലേക്ക് ഇടുക. അപ്പോൾ 5 മിനിറ്റോട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നാരങ്ങ എല്ലാം പിഴിഞ്ഞ് ചെറുനാരങ്ങ പിഴിഞ്ഞ് ചേർക്കും. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ ഗ്രില്ലിലോട്ട് ഇടും. അപ്പോൾ നമുക്ക് നേരെ ഗ്രില്ലിലേക്ക് ചിക്കൻ സെറ്റായിട്ടുണ്ട്. ഇനി ഓരോന്നെടുത്ത് ഗ്രില്ലിലോട്ട് സൗണ്ട് കേട്ടോ. നല്ല മസാല ഒക്കെ പിടിച്ച് കിടക്കും.
അപ്പോൾ നമ്മുടെ ഗ്രിൽ ചിക്കൻ നന്നായിട്ട് ഇല്ലാണ്ട് അപ്പോൾ ഇത് പിടിക്കാതെ അവിടെ കരിഞ്ഞ് പിടിക്കാതിരിക്കാൻ നമുക്ക് ഇച്ചിരി എണ്ണ ഇതിനെ മണ്ടേ കൂട്ടി ഇങ്ങനെ തൂക്കി കൊടുക്കും. എണ്ണ ഇങ്ങനെ ചെറിയ രീതിയിൽ അത് തിരിച്ചിട്ട് മറ്റേ സൈഡിൽ നമ്മൾ തൂക്കണം. ഇവിടെ എണ്ണ ഇങ്ങനെ കത്തുന്നത് അപ്പോൾ നമ്മുടെ ഗ്രിൽ ചിക്കൻ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇത് അടി കരിയുന്നോ നമുക്കൊന്ന് നോക്കാം. ഇത് കമ്പിയിലോട്ട് പിടിക്കുന്നു, ഗ്രില്ലിലോട്ട് ഈ തിരിച്ചിടുന്ന ഇതിൽ കുറച്ച് അങ്ങനെ എന്താ കുറച്ച് പറ്റി പിടിച്ചിരിക്കുന്നതാണ്. ഉണ്ട് ഇതുണ്ട് ഇറച്ചിയുടെ ഇത് കണ്ട് പക്ഷേ എനിക്ക് അങ്ങോട്ട് അപ്പോൾ നമ്മുടെ ഗ്രിൽ ചിക്കൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രിൽ ചിക്കൻ എടുത്തോ. നല്ല അടിപൊളിയായിട്ട് വെന്ത് കിടക്കുക. അപ്പോൾ നമ്മുടെ ഗ്രിൽ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അതെ, ഇതാണ് ഗ്രിൽ ചിക്കൻ. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. രണ്ട് പുള്ളിയൊക്കെ ഇങ്ങോട്ട് വെച്ച് ഒന്നും പറയാനില്ല. അപ്പോൾ ഞാൻ മാത്രം കഴിച്ചിട്ട് പറയുന്നത് ശരിയല്ല. ഏട്ടനെയാണ് അതിനോട് അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശവും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഞാനിന്ന് കഴിക്കും.